കിട്ടി കിട്ടി കിട്ടി. കമോൺ കമോൺ ഗൈസ്, സക്സസ്ഫുള്ളി കിട്ടി. അപ്പോയിൻമെന്റ് കിട്ടി കേട്ടോ ഗൈസ്. അവസാനം കഷ്ടപ്പെട്ട് നമ്മുടെ പ്രയത്നം എല്ലാം വലിച്ചു ശേഷം നമ്മൾ പാസ്സായി. ഗൈസ്, വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, നമ്മൾ ട്രക്കിന് പാസ്സായി ഗൈസ്. കുറെ നാളത്തെ കഷ്ടപ്പാടാണ് കേട്ടോ, ഭയങ്കര ടഫായിട്ടുള്ള സാധനമാണ്. നമ്മൾ പാസ്സായി കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് കേട്ടോ. സ്റ്റിയറിംഗ് കൈ വെച്ചു. ആദ്യമായിട്ട് യാടിൽ നിന്ന് പുറത്ത് ഇറക്കാൻ പോവാ വണ്ടി. ഗൈസ്, കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ നമുക്ക് ട്രക്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് അവർ ഫസ്റ്റ് വിട്ടത് ട്രെയിനിങ്ങിനാണ് കേട്ടോ. OTDS എന്ന് പറഞ്ഞൊരു ഡ്രൈവിംഗ് സ്കൂളിൽ അവർ ട്രെയിനിങ്ങിന് വിട്ടു. അവിടെ എനിക്ക് ട്രെയിനിങ് തന്നു. അവിടെ എനിക്ക് മാനുവൽ ട്രക്കിലാണ് കേട്ടോ ട്രെയിനിങ് തന്നു. അത് എനിക്ക് വൺ ഓഫ് ദി ഗ്രേറ്റസ്റ്റ് ലക്ക്. അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി അല്ല. എനിക്ക് ട്രെയിനിങ് തന്നതിന് ശേഷം അവർ വീണ്ടും 1 മാസം എന്നെ കമ്പനിയിൽ ട്രെയിൻ ചെയ്തു. അങ്ങനെ ഒരുപാട് ട്രെയിനിങ് കഴിഞ്ഞിട്ട് എനിക്ക് 2 ട്രക്ക് വന്നു. 2 ട്രക്കിനകത്ത് ഒരെണ്ണം എനിക്ക് ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ചൂസ് ചെയ്ത ഒരു ട്രക്കാണ് ഞാനിപ്പം ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് മൊത്തം നമ്മുടെ ക്ലീനിങ് ഐറ്റംസ് ആട്ടോ. മൊത്തം അലമ്പായി കിടക്കുക. നമ്മുടെ ട്രക്ക് ഇപ്പം മൊത്തം അലമ്പായി കിടക്കുക. ഫുള്ളും ക്ലീൻ ചെയ്തെടുക്കണം. മൊത്തം വൃത്തിയാക്കി എടുക്കേണ്ട ഒരു പട്ടിയുടെ ഒക്കെ രോമമൊക്കെ കണ്ട് ഇതുണ്ട് ഗൈസ്, പട്ടിയുടെ രോമമൊക്കെ. ഇത് മൊത്തം വൃത്തിയാക്കി എടുക്കാനാണ് ഇന്നത്തെ ടാസ്ക്. ഒരു സ്റ്റുഡിയോ ലെവലാക്കുക. ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. Love the chase and the hunt, and I set the pace when I'm running. I always take what I want and I always give it 100. Don't need a bank, no I'm funded. Play the game like it's nothing. I'm always thankful for something. Don't take for granted, stay humble. Now wake up, it's time to look at the enemy. Look in the mirror if he is no friend to me. It's not working out, maybe it's the chemistry. It's time to break up so I can make a better me. Better believe in your. Now wake up, it's time to look at the enemy. Look in the mirror if he is no friend to me. It's not working out, maybe it's the chemistry. It's time to break up so I can make a better me. Better believe in your mind, cause it's everything. You can mold, shape, find almost anything. All it takes is some time and some clarity to find your identity. It's mind over everything. I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal. Don't be scared. Just open up, don't be scared. And if you get in my way, you gonna feel the wrath. Gotta say it to my face while he's looking back. Mirror breaks after math. When I hate, I attack. And when I feel like this, I'm immortal. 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 Don't be scared. Just open up, don't be scared.
നമ്മളെല്ലാം ഇത്ര നേരം വെയിറ്റ് ചെയ്തതുപോലെ നമ്മുടെ ഫസ്റ്റ് ട്രക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് ട്രക്കാണ് കേട്ടോ. എനിക്ക് എൻ്റെ കരിയറിൽ കിട്ടിയ ഫസ്റ്റ് ട്രക്ക്. ഫ്രൈറ്റ് ലൈനറാണ് കേട്ടോ. കാസ്കേഡിയ ഫ്രൈറ്റ് ലൈനർ എവല്യൂഷൻ മോഡലാണ് കേട്ടോ. കുറച്ച് പഴയ ട്രക്കാണ്, ഒരു 5-6 വർഷം പുറകിലോട്ടുള്ള ട്രക്കാണ്. പക്ഷേ ഈ കമ്പനിയിലുള്ളവർ പറയുന്നത് ഇതൊരു വർക്ക് ഹോഴ്സാണ് കേട്ടോ. നമുക്ക് ഈ ബട്ടണിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്റ്റീറിങ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇഗ്നിഷൻ, അതായത് കീ ഇടുന്ന സ്ഥലമാണ് ഇവിടെയാണ് ടേൺ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ലൈറ്റ്, നമ്മുടെ ഹെഡ് ലൈറ്റ്, പാർക്ക് ലൈറ്റ്, പിന്നെ ഓഫ്. അതുപോലെ തന്നെ ഇത് ഡിമ്മും ബ്രൈറ്റും. ഇവിടെ എപ്പോഴും നമ്മൾ ഡിമ്മിലാണ് പോണത്, അങ്ങനെ ബ്രൈറ്റ് അങ്ങനെ ഇടുന്നത് കുറവാണ്. പിന്നെ വൈപ്പർ, നമ്മൾ ട്വിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വൈപ്പർ ഓണാവും. അതുപോലെ തന്നെ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വാഷർ ഫ്ലൂയിഡ് കിട്ടും, വിൻഷീൽഡ് വാഷർ ഫ്ലൂയിഡ് കിട്ടും. പിന്നെ ഈ സ്റ്റിയറിങ്ങിൽ വരുന്നത് നമ്മുടെ ക്രൂസ് കൺട്രോൾ, ഈ സൈഡിൽ ക്രൂസ് കൺട്രോൾ ഓൺ ഓഫ്, പിന്നെ ഇത് പ്ലസ്, പിന്നെ ഡിക്രീസും സെറ്റും ക്യാൻസൽ, ക്രൂസ് കൺട്രോൾ ക്യാൻസൽ ചെയ്യുന്നത്. പിന്നെ മാർക്കർ ഇൻഡിക്കേറ്റേഴ്സ്, താങ്ക്സ് പറയുന്ന ഇൻഡിക്കേറ്ററും, പിന്നെ മെനു പ്ലസും മൈനസും. പിന്നെ ഇത് ഗിയർ, ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്. നമ്മൾ ഇവിടെ നെക്കി പിടിക്കുവാണെങ്കിൽ മാനുവലാവും, താഴോട്ട് ഡിക്രീസ് ആവും മൈനസ്, മുകളിലോട്ട് പ്ലസ് ആവും. ഇത് നമ്മളുടെ ലൈറ്റ് സ്വിച്ച്, ഡാഷ് ലൈറ്റ് സ്വിച്ച്. ഇത് 4-way ഫ്ലാഷസ്, മിറർ ഹീറ്ററും. മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നമ്മുടെ മിറർ ഹീറ്റ് ചെയ്ത് നമ്മുടെ മഴവെള്ളമെല്ലാം ഡ്രൈ ആവും. നമ്മുടെ ക്രൂസ് കൺട്രോൾ ലിമിറ്റ്, ക്രൂസ് കൺട്രോൾ ഏത് സ്പീഡ് ലിമിറ്റിലാണ് ബ്രേക്ക് ഇടേണ്ടത് എന്നുള്ളൊരു ലെവല് കൺട്രോൾ ചെയ്യുന്ന കേട്ടോ. ലോ, മീഡിയം, ഹൈ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. റീജൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഡീസൽ എക്സോസ്റ്റ് ഫില്ല് ആകുമ്പോഴത്തേക്ക് അത് ഇജക്റ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചാണ് കേട്ടോ. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ എൻജിൻ ഷട്ട് ഡൗൺ ആവുകയാണെങ്കിൽ ഒരു 30 seconds ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയാണ് എൻജിൻ ഓവർലോഡ് എൻജിൻ ഷട്ട് ഡൗൺ സ്വിച്ച്. നമ്മുടെ ട്രാക്ടർ ട്രെയിലർ റേസ്, ഇത് നമ്മുടെ ഡ്രൈവിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഒരു ഊള സ്റ്റീരിയോ. പിന്നെ വരുന്നത് നമ്മുടെ ഫോൺ ഹോൾഡർ. പിന്നെ സൈഡ് ഡോറിൽ അപ്പുറത്തും 2 സൈഡിലും ഉണ്ട് കേട്ടോ. മിറർ കൺട്രോൾ ചെയ്യുന്നതും വിൻഡോ പൊക്കുന്നതും താക്കുന്നതും, പിന്നെ ലോക്ക്. ഇത് നമ്മുടെ ട്രക്ക് GPS ആണ് കേട്ടോ. നമ്മുടെ ട്രക്ക് പോകുന്ന റൗട്ട് മാത്രമേ കാണിക്കത്തുള്ളൂ. പിന്നെ ഇതാണ് ഡാഷ് ക്യാം. ഇതിൻ്റെ എല്ലാ ഫുട്ടേജ് ഫുൾ ടൈം റെക്കോർഡിങ് ആട്ടോ. ഇതിൻ്റെ ഫുൾ ഫുട്ടേജ് എപ്പോഴും കമ്പനിയിൽ കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഹാർട്ട് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ, ഹാർട്ട് ടേൺ ചെയ്യുവാണെങ്കിലൊക്കെ ഇത്ര സെക്കൻഡ് ക്ലിപ്പ് ചെയ്ത് കമ്പനി ഓഫീസിലോട്ട് നമ്മുടെ ഷെയ്ഡ്സ്. പിന്നെ ഇത് CB, നമ്മുടെ അടുത്ത് വല്ല ട്രക്കേഴ്സ് വരുവാണെങ്കിൽ അവർക്ക് CB ഉണ്ടെങ്കിൽ നമുക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മുടെ ഈ പോലീസുകാരുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന പോലെ വയറുള്ള സാധനം, ഓവർ. അതുപോലെ തന്നെ ഇവിടെ ഞാൻ മാസ്കും ക്ലീനക്സും വെക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് സ്പേസസ് ഉണ്ട്. അവിടെ നിന്ന് ഞാൻ ഒന്നും വെച്ചിട്ടില്ല, കാരണം ഞാൻ ലോങ് ഒന്നും പോകാൻ തുടങ്ങിയിട്ടില്ലല്ലോ. ഇത് ഞാൻ 2 ലോക്ക് ഇട്ടേക്കുന്നത്, കാരണം നമ്മൾ ലോക്ക് ഇടാതിരിക്കുന്ന ട്രക്കിലൊക്കെ ചിലപ്പം ബോർഡർ കടക്കാൻ വേണ്ടി ആൾക്കാർ കയറും, ഡ്രൈവേഴ്സ് അറിയാതെ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് കംപ്രസ് ചെയ്യാം. എൻ്റെ ഫുഡും വെള്ളമൊക്കെ വെക്കുന്ന സ്ഥലം കേട്ടോ. അതായത് വല്ല സിഗ്നൽ വരുമ്പോഴോ വല്ല ട്രാഫിക്കൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് വല്ല വെള്ളം കുടിക്കണമെങ്കിലൊക്കെ പെട്ടെന്ന് ഹാൻഡി ആയിട്ട് അത് കാർപ്പറ്റിൽ സ്റ്റിക്ക് ചെയ്തിരുന്നോളും. പിന്നെ ഇവിടെ ഞാൻ എൻ്റെ ട്രക്ക് ഷൂസ്, യാർഡിലിടുന്ന ഷൂസ് ഇതിനകത്താണ് വെക്കുന്നത് കേട്ടോ. ഞാൻ ട്രക്കിനകത്ത് എൻ്റെ സ്പെഷ്യൽ സ്ലിപ്പേഴ്സ് ഇടുന്ന കേട്ടോ. പിന്നെ നമ്മുടെ ഗാർബേജ്
നമ്മുടെ ഗാർബേജ് ബോക്സ്, അതുപോലെ നമ്മുടെ സ്ലിപ്പേഴ്സ്, ട്രക്കിനകത്തിരുന്ന സ്ലിപ്പേഴ്സ് വെക്കുന്ന ബാസ്ക്കറ്റ്. അത് ബാസ്ക്കറ്റ് മാത്രമല്ല, അത് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ബാസ്ക്കറ്റായിട്ട് തോന്നും. നമുക്ക് സ്ലിപ്പേഴ്സൊക്കെ വെക്കാം, പക്ഷേ ഇത് കമത്തുമ്പോഴത്തേക്ക് നമുക്ക് ചെയറായിട്ടും യൂസ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഗുണം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. പിന്നെ വരുന്നത് ഇവിടെ ഫസ്റ്റ് ഡ്രോയ്ക്കകത്ത് നമ്മുടെ ക്ലോത്ത്സ് ഒക്കെ വെക്കാം. ഞാൻ എൻ്റെ ജാക്കറ്റും വെസ്സും ഹെൽമെറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഗിംബലും സെൻറ്റും അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ. ഇത് നമ്മുടെ ഡൈനിങ് ടേബിളോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള മേശയോ എങ്ങനെ വേണമെങ്കിലും പറയാം. എൻ്റെ സ്പൂൺ സെറ്റ്, സ്പൂണും ഫോർക്കും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ട്രക്ക് മാത്രമേ തരത്തുള്ളൂ കേട്ടോ, ഇതെല്ലാം നമ്മൾ തന്നെ വാങ്ങിച്ചു വെക്കണം. പിന്നെ എൻ്റെ സ്നാക്സ് ബോക്സ്, എൻ്റെ സ്നാക്സൊക്കെ ഇതിനകത്ത് വെക്കുന്നത്. ഇപ്പം ഞാൻ ഷോർട്ട് റണ്ണ് മാത്രമേ ഓടുന്നുണ്ട്. ഇപ്പം ഞാൻ US വിസ കിട്ടുന്നവരെ ഷോർട്ട് റൺസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോഴത്തേക്ക് സ്നാക്സിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബുക്കും പേപ്പറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്ഥലങ്ങൾ. ഫ്രിഡ്ജിനകത്ത് ഞാൻ ഡ്രിങ്ക്സൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ലോങ് ഒന്നും പോകുന്നില്ലല്ലോ, അപ്പോൾ ഡ്രിങ്ക്സൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളും ഓയിലും മറ്റേ വണ്ടിയുടെ പാർട്സും കാര്യങ്ങളൊക്കെ. ഇവിടെ സേഫ്റ്റി സാധനങ്ങൾ, ഫയർ എക്സ്റ്റിങ്ക്യൂഷർ, ട്രയാങ്കിൾ, പിന്നെ വീൽ ചോക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ. ഇതെൻ്റെ ക്ലീനിങ് ബോക്സ് ആട്ടോ. ഇതിനകത്ത് മൊത്തം ട്രക്ക് ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾ. അതുപോലെ തന്നെ ഈ ചെറിയ ബാസ്ക്കറ്റിനകത്ത് എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന സാധനങ്ങൾ. പിന്നെ നമ്മുടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളും. നമ്മുടെ ബെഡ്, അവിടെ ഒരു വിൻഡോ ഉണ്ട്. പിന്നെ AC കൺട്രോള്. ഇത് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഇവിടെ നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ചസ് കേട്ടോ, നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ചസ്. അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ് കണ്ടോ, മഞ്ഞ ബൾബാണ്, വെള്ളയാക്കണം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ നമ്മുടെ AC കൺട്രോള്, ACയോ ഹീറ്ററോ എന്നാ വേണമെങ്കിലും ഇടാം. ഇത് ബാറ്ററി ആട്ടോ, നമ്മുടെ ട്രക്ക് യൂസ് ചെയ്യുന്ന ബാറ്ററി ആയിട്ട് കണക്റ്റഡ് അല്ല കേട്ടോ. ഇത് ഇൻവെർട്ടർ ബാറ്ററി ആയിട്ട് കണക്റ്റഡ് കേട്ടോ. ഇൻവെർട്ടർ ആയിട്ടുള്ള ഒരു ലിങ്ക് ഓഫ്. പിന്നെ നമ്മുടെ ഒരു ചെറിയ വിൻഡോ. പിന്നെ ഈ സൈഡിൽ നമ്മുടെ ലഗേജസ് ഒക്കെ അകത്തോട്ട് കയറ്റാൻ വേണ്ടിയുള്ള. ഇതെല്ലാം കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.